ഹരി ശ്രീ ഗണപതയേ നമ അവിഘ്നമസ്തു ഗുംഗുരുഭ്യോ നമ ശ്രീ മഹാദേവിയേ നമ ശ്രീ കിരാതരൂപായ നമ. ഞാൻ കെ പി ശൈലജ മാത്തൂർമന. ഇന്ന് ശ്രീമദ്ദേവി ഭാഗവതം ഏഴാം സ്കന്ധത്തിലത്തെ ബാഹ്യപൂജാവിധാനം എന്ന 40-ാം അധ്യായമാണ് പാരായണം ചെയ്യുന്നത്. ദേവി ഹിമാലയത്തിനോട് പറയാണ്, കാലത്തെണീറ്റു കർപ്പൂരത്തു വെൺതാമരയുജ്വലം ബ്രഹ്മരന്ധ്രത്തിലായി കൽപ്പിച്ചതിൽ തൻ ഗുരുദേവനെ സഭാര്യനായി ഭൂഷിതനായി തുഷ്ടനായി നിരൂപിച്ചുടൻ നമിക്കണം. കുണ്ടലിനി തന്നെ പിന്നെ സ്മരിക്കണം. അപ്പം രാവിലെ എണീറ്റിട്ട് നേർത്തെണീറ്റിട്ട് വെളുത്ത താമര ബ്രഹ്മരന്ധ്രത്തിൽ ഉണ്ട് എന്നിങ്ങനെ വിചാരിക്കണം. എന്നിട്ട് അതിൽ തൻ്റെ ഗുരുദേവനെ ഗുരുദേവനുണ്ട് എന്ന് വിചാരിക്കണം. എന്നിട്ട് നമസ്കരിക്കണം. അപ്പം ഗുരുവിന് വളരെ പ്രാധാന്യമാണ് നമ്മളുടെ ഭാരതീയർ കൊടുക്കാറ്. അപ്പം ഈ എങ്ങനെയത്രേ ഗുരുവിനെ വേണ്ടത്? ഗുരുവിൽ നിന്ന് അധികം അകന്നിട്ടും ഇരിക്കരുത്, അധികം എടുത്തിട്ടും ഇരിക്കരുത്. എന്താ കാരണം ഉണ്ടാവുക ആലോചിച്ച് നോക്കിയാലേ. എല്ലാം ഗുരു മനുഷ്യനാണല്ലോ, എല്ലാ മനുഷ്യർക്കും ഉണ്ടാവും തെറ്റും കുറ്റങ്ങളുമൊക്കെ. അപ്പോൾ അത് കാണാൻ പാടില്ല ശിഷ്യൻ, ഗുരുവിനെ നിന്ദിക്കാൻ പാടില്ല, അത് മഹാപാപ. അപ്പോൾ അത് കാണാണ്ടിരിക്കാനാണ് അധികം അടുത്ത് ഇട്ടപഴകരുത് എന്ന് പറയുന്നത്. ഇപ്പം അങ്ങനെയല്ലല്ലോ, അധ്യാപകർ കൂട്ടുകാരെ പോലെ അങ്ങനെയൊക്കെ അല്ലേ. അത് അത്രയ്ക്ക് ശരിയാണ് തോന്നുന്നില്ലേ. കുട്ടികൾക്ക് ബഹുമാനിക്കാൻ ഭയപ്പെടാൻ മനുഷ്യർക്കേ ഒക്കെ ഒരാൾ വേണം. കുട്ടിയിലുള്ള ആ ഒരു തോന്നൽ, അത് നമുക്ക് വലിയൊരു ബല. അത് കളഞ്ഞു കുളിക്കുകയാണ് ഇപ്പോൾ. അതിൻ്റെ ഇടയിൽ ഞാനൊരു കാര്യം പറയട്ടെ. ഈ പാരായണം കേൾക്കണ ഒരു അമ്മുണ്ട് അമേരിക്കയിൽ. ആ അമ്മു എനിക്ക് പറഞ്ഞു തന്നതാണ്, ചെങ്ങന്നൂരാണ് ദേവി. എനിക്ക് ഞാൻ മറന്നു പോയിരുന്നു ആ ദേവിയുടെ ആ എന്താണ് കോലാപുരം ആ ദേവീസ്ഥാനം. അല്ല, കോലാപുരം ദേവീസ്ഥാനമാണ്, ദേവി രജസ്തുലയാവണ അമ്പലം, ദേവിയുടെ യോനി മണ്ഡലം വീണ അമ്പലം. അത് കേരളത്തിലെ ചെങ്ങന്നൂരാ, കേട്ടിട്ടുണ്ട്. അവിടെ ഭഗവതി തൃപ്പൂത്താവും പിന്നെ എല്ലാ മാസത്തിലും. എന്നിട്ട് അത് ആ ആട ഭക്തർക്ക് ലേലം വിളിക്കുകയായിരിക്കും, വിൽക്കും, നല്ല വാസന അത്രേ. അപ്പോൾ അതൊക്കെ അമ്മു ഓർമ്മിപ്പിച്ച് തന്നു, എനിക്ക് സന്തോഷമായി. ഞാൻ ആ ചെങ്ങന്നൂർ എന്നുള്ള സ്ഥലപ്പേരെ മറന്നുപോയിരുന്നു. അതുമാതിരി തന്നെ ഈ എന്താണ് 24 തത്വങ്ങൾ, അത് നമ്മുടെ മിനി അതൊക്കെ അമേരിക്കക്കാരെ അധികം ശ്രദ്ധിക്കണം തോന്നുന്നുണ്ട്. ഒരലാശേരിയിലത്തെ മിനി പറഞ്ഞതല്ല, പിന്നെ അത് ഓർമ്മിപ്പിച്ചു വീണ്ടും. എന്താ വെച്ചാൽ ഭൂമിക്ക് ഈ പഞ്ചഭൂതങ്ങളിൽ ഭൂമി ആ ഭൂമി മാത്രമായിട്ട് നിൽക്കില്ല, 50% ഭൂമിയുടെ, പിന്നെ ബാക്കി പൃഥ്വി അപ്പ് തേജസ് വായു ആകാശം, ഇത് 4.5 വീതം, അങ്ങനെ 50, 50, 50 അങ്ങനെ 100%. അങ്ങനെയാണ് അത്രേ ഈ 24 തത്വങ്ങളൊന്നും ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് നിൽക്കില്ല. അപ്പോൾ അത് ഒരുപാട് പഠിച്ച് ഞാനതൊരു വളരെ വിവരമുള്ള വേദാന്തം നല്ലോണം പഠിച്ചിട്ടുള്ള ഒരാളോട് ഒന്നും കൂടി സംശയം ചോദിച്ച് അത് എനിക്ക് ഒന്നും കൂടി സംശയം തീർത്ത് ഉറപ്പിക്കണം എന്നുണ്ട്. ശ്രീ മഹാദേവി നമ. അപ്പം ഗുരുവിനെ വെളുപ്പാങ്കാലത്ത് സഭാര്യനായിട്ട് സ്മരിക്കണം. എന്നിട്ട് കുണ്ടലിനിയെ സ്മരിക്കണം. എന്താണ് കുണ്ടലിനിയിലിരിക്കണ ഭഗവതി? അങ്ങോട്ട് പോകുമ്പോഴൊരു പ്രകാശ മടങ്ങിടുമ്പോൾ അമൃതായമാന അന്തപദത്തിൽ സതതം ചരിക്കുമാനന്ദരൂപേ ചരണം മഹേഷി. ആ ഭഗവതി എങ്ങനെയാണ് മൂലാധാരത്തു നിന്ന് ബ്രഹ്മരന്ധ്രത്തിലേക്ക് പോകുമ്പോൾ പ്രകാശമാനേത്രേ ഇങ്ങനെ തിളങ്ങും. ബ്രഹ്മരന്ധ്രത്തിൽ നിന്ന് മൂലാധാരത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ ആ ആനന്ദാമൃതം നിറഞ്ഞിട്ടുള്ള ആ ഭഗവതി ആ സുഷുമ്ന നാടി കൂടെയാണ് ചരിക്കുക. ആ പരാശക്തിയെ നമസ്കരിക്കണോ എന്ന് വിചാരിക്കണം. ശിഖാമധ്യത്തിലീവണ്ണം സച്ചിദാനന്ദരൂപയായി എന്നെ ധ്യാനിച്ചു
ശൗചാദി ക്രിയ പിന്നെ കഴിക്കണം. അഗ്നിഹോത്രം ചെയ്തു മൽപ്രീത്യർത്ഥം പിന്നെ ദ്വിജോത്തമൻ ഹോമാന്തത്തിൽ ശ്വാസനത്തിൽ ചെയ്യുക സങ്കല്പപൂജയെ. അഗ്നിഹോത്രം ചെയ്യണമല്ലോ എന്നും ബ്രാഹ്മണര് ആദ്യമായി ഭൂതസംശുദ്ധി ചെയ്തു പിന്നീടു നിത്യവും ഹൃല്ലേഖാമാതൃകാന്യാസമാചരിച്ചിടണം. നൃപൻ ദ്വിജൻ മാതൃകാന്യാസം 10 വിധമുണ്ടത്രേ. അത് എന്താണ് നമുക്ക് അത്രയ്ക്ക് അറിയണതല്ല. അതൊക്കെ ചെയ്യണവർക്ക്, ഈ അഗ്നിഹോത്രം ചെയ്യണവർക്കോ അല്ലെങ്കിൽ അങ്ങനത്തെ പഠിച്ചിട്ടുള്ള ആൾക്കാർക്ക് അത് പറഞ്ഞാൽ വേ മനസ്സിലാവും. ഇനി ഈ എന്താണ് തന്ത്രിമാർക്കോ ഒക്കെ മനസ്സിലാവും ഉണ്ടാവും. ന്യസിക്ക മൂലാധാരത്തിൽ ഹകാരം ഹൃദയത്തിലായി രകാരവും ഭ്രൂമധ്യത്തിൽ ഈകാരം സ്വശിരസിലായി ഹ്രീങ്കാരം അന്യന്യാസങ്ങളെയും ചെയ്യുക സമന്ത്രകം. ധർമാദിയാൽ സ്വദേഹത്തിൽ പീഠകൽപ്പന ചെയ്തുടൻ പ്രാണായാമം കൊണ്ടു വിടർന്നുള്ള ഹൃൽപങ്കജത്തിലായി ധ്യാനിക്ക ദേവിയെ പിന്നെ പഞ്ചപ്രേതാസനോപരി. ബ്രഹ്മവിഷ്ണു ഹരാദ്യന്മാരീശ്വരൻ ശ്രീ സദാശിവൻ മഹാപ്രേതങ്ങളീ അഞ്ചുമെൻ കാൽ കീഴിൽ വസിക്കയാം. അങ്ങനെയല്ലേ എന്താണ് ദേവി ദേവിയുടെ കട്ടിൽ അങ്ങനെയാണല്ലോ ബ്രഹ്മാവും വിഷ്ണുവും പിന്നെ ശിവനും രുദ്രനും ആണ് കട്ടിൽ കാല് സദാശിവൻ പലക. അതാണ് പഞ്ചപ്രേതാസനാസീന. പഞ്ചഭൂതാത്മകരിവർ പഞ്ചാവസ്ഥകൾ ചേർന്നവർ അവ്യക്ത ചിദ്രൂപിണി ഞാൻ ഇവയെല്ലാം കടന്നവൾ. അതിനാൽ ശക്തിതന്ത്രത്തിൽ ഇവർ വിഷ്ടരമായവർ ഏവം ധ്യാനിച്ചുപാസിച്ചു ചെയ്യുക മാനസപൂജനം. ജപം കഴിഞ്ഞു ചെയ്യേണം അർഘ്യസ്ഥാപനയും തഥാ പാത്രസാധനവും പൂജാദ്രവ്യശോധനയെങ്കിരേ. മന്ത്രതീർത്ഥത്തിനാൽ അസ്ത്രബന്ധത്താലും പുരോഹിതൻ ദിഗ്ബന്ധം ചെയ്തു പിന്നീടു വന്ദിക്കേണം ഗുരുക്കളെ. അസ്ത്രബന്ധം എന്നൊക്കെ പറയേണ്ട ഒരു മുദ്രയാണെന്നാക്കി തോന്നണം കേട്ടോ. അങ്ങനെ കേട്ടിട്ടുണ്ട് എന്നല്ലാണ്ട് അന്ന് നിശ്ചല്യ. ഈ പൂജയുടെ ഇടയിലുള്ളതൊക്കെ തോന്നുന്നു, കലശം അതിൻ്റെയൊക്കെ ഇടയിലുള്ളതാ തോന്നുന്നുണ്ട്. അനുജ്ഞ വാങ്ങി പിന്നീടു ബാഹ്യപീഠത്തിലൈകിരേ ഹൃത്തിൽ ഭാവിതമാമെൻ്റെ ദിവ്യകോമള വിഗ്രഹം. ആവാഹിച്ചിടണം പ്രാണപ്രതിഷ്ഠാ മന്ത്രപൂർവകം പിന്നീടാസനവും നൽകി അർഘ്യപാദ്യാദിയും തഥാ സ്നാനം വസ്ത്രദ്വയം ഭൂഷണങ്ങൾ ഗന്ധസുമങ്ങളും യഥായോഗ്യം മഹാദേവിക്കേകണം ഭക്തിപൂർവകം. വഴിപോൽ ചെയ്യണം പിന്നെ യന്ത്രാവരണ പൂജനം നിത്യം ചെയ്യണമീ മട്ടിലാവാത്തോർ വെള്ളിയാഴ്ചയും. ഈ ഇങ്ങനത്തെ പൂജ എന്നും ചെയ്യണം, പറ്റാത്തൊരു വെള്ളിയാഴ്ച ചെയ്യാം. മൂലദേവി പ്രഭകളാം അംഗദേവതമാരെയും തൽപ്രഭാവ്യാപ്തമായി ത്രൈലോക്യത്തെയും സംസ്മരിക്കണം. പിന്നെ പൂജിക്കണം സാംഗയായൊരാ മൂലദേവിയെ ചന്ദനാദികളാൽ ഗന്ധമോലുന്ന കുസുമങ്ങളാൽ നൈവേദ്യ താമ്പൂല തർപ്പണങ്ങളാൽ ദക്ഷിണാദിയാൽ നീയുണ്ടാക്കിയൊരാ നാമസഹസ്രത്താലുമന്ദണൻ. ഈ ദേവി പ്രത്യക്ഷയായപ്പോളേ ഹിമവാൻ ദേവിയെ സഹസ്രനാമം ചൊല്ലിയിട്ട് ആരാധിച്ചുത്രേ. അത് കൂർമ്മപുരാണത്തിലെ 12-ാം അധ്യായത്തിലെ ഉണ്ടത്രേ ആ സഹസ്രനാമം. അഹം രുദ്രേഭി സൂക്തത്താൽ കവചത്താലും അവിധം ദേവ്യർത്ഥ ശിരപ്രോക്ത ഹൃല്ലേഖോപനിഷത്തിനാൽ മഹാവിദ്യ മഹാമന്ത്രത്താലും വാഴ്ത്തി സ്തുതിക്കണം കണ്ണീർ പൊടിഞ്ഞും
രോമാഞ്ചമണിഞ്ഞും ഗദ്ഗദത്തോടും പ്രേമാർദ്ര ഹൃദയത്തോടും പൊറുക്കാനായിരിക്കണം നൃത്തഗീതാദി കൊണ്ടും മൽപ്രസാദം കൈവരുത്തണം നിഗമങ്ങൾ പുരാണങ്ങളെല്ലാറ്റിനുമകം പൊരുൾ ഞാനാകയാൽ തൽ പാരായണങ്ങളാൽ എന്നെ വാഴ്ത്തണം വേദം പുരാണം ഒക്കെ ദേവി തന്നെയാണെന്നാണ് ദേവി പറയണേ അപ്പം അത് വായിക്കുക അല്ലെങ്കിൽ ചൊല്ലുക അർപ്പിക്ക സകലം തൻ്റെ ദേഹവും കൂടിയെങ്കലായി ഹോമം കഴിച്ചന്തണരെ സുവാസിനികളെയുമേ വടുകന്മാരെയും മറ്റും ദേവി ബുദ്ധിയൊടൂട്ടണം വിസർജിക്കുക പിന്നീട് ഹൃത്തിൽ സംഹാരമുദ്രയാൽ ശൃംഗാരം കൊണ്ടു ചെയ്യണമെൻ പൂജകൾ സമസ്തവും ഹൃല്ലേഖയത്രേ മന്ത്രങ്ങൾക്കൊക്കെയും നടുനായകം ഹ്രീം എന്ന് കൂട്ടിയിട്ടാണ് ദേവി മന്ത്രങ്ങൾ ചൊല്ല തോന്നുന്നുണ്ട് ഹൃല്ലേഖാദർപ്പണത്തിങ്കലെന്നെന്നും നിഴലിപ്പു ഞാൻ സർവമന്ത്രങ്ങളും കൊണ്ടു ചെയ്ത പോലാമിതൊന്നിനാൽ ഗുരുപൂജനവും ചെയ്തു സമാപിക്ക കൃതാർത്ഥനായി ആരേവം ഭുവനേശാനി തന്നെ പൂജിച്ചിടുന്നവൻ അവനേതും ദുർലഭമായി വരില്ല അങ്ങെങ്ങും എപ്പോഴും എൻ മണിദ്വീപമണയും ദേഹാന്തത്തിലവൻ ദൃഢം വിണ്ണോരും കുമ്പിടും ദേവീരൂപനാണവനോർക്കു നീ മഹാദേവീ പൂജയേവം ചൊന്നു തന്നിതു ഞാൻ ഗിരേ ഇതൊക്കെയും വേണ്ടോർത്തധികാരാനുരൂപമായി എൻ പൂജ ചെയ്തെന്നുമെന്നും ഭവിച്ചാലും കൃതാർത്ഥനായി എൻ ഗീതാശാസ്ത്രമിതു നീ ശിഷ്യനല്ലാത്തൊരാളോടും ചൊല്ലല്ല ധൂർത്തൻ ദുർബുദ്ധി അഭക്തനിവരാരോടും ഇതിൻ പ്രകാശനം മാതാവിൻ്റെ മാറു തുറന്നിടൽ അവശ്യം ഗോപനീയം താനതിനാലിതു സർവഥ ഇതൊക്കെ ശിഷ്യനല്ലാത്ത ആൾക്കാരോട് പറഞ്ഞു കൊടുക്കരുത് ധൂർത്തന്മാരോട് ദുർബുദ്ധികൾ ഭക്തിയില്ലാത്തവരെ അവരോടൊന്നും പറഞ്ഞു കൊടുക്കാൻ പാടില്ല ഭക്തനാം ശിഷ്യനും ശീലരൂപവാൻ മൂത്തപുത്രനും ദേവീ ഭക്തനുമല്ലാതെ ഇതു പാടില്ല നൽകുവാൻ ശ്രാദ്ധകാലത്തന്തണർ തൻ മുമ്പിൽ വെച്ചിതു ചൊല്ലുകിൽ തൃപ്തരായി തൽപിതാക്കളണയും പരമം പദം ശ്രാദ്ധകാലത്ത് ഇത് ചൊല്ലിയാൽ മതി എന്നാണ് പറയണത് വ്യാസൻ മറഞ്ഞാൾ ഇത്രയും ചൊന്നു തത്ര തൻ ജഗദംബിക വിണ്ണോരെല്ലാം തുഷ്ടരായാർ ദേവി തൻ ദർശനത്തിനാൽ ഹിമാലയത്തിൽ പിന്നീടു ഗൗരി എന്നുള്ള പേരോടും പിറന്നൊരാ ഹൈമവതി തന്നെ വീട്ടിതു ശങ്കരൻ തൽസുതൻ സ്കന്ദനവനാൽ ഹതനായി താരകാസുരൻ രത്നങ്ങളുണ്ടായി പാലാഴിമഥനത്തിൽ പുരാനൃപ അന്നു വിണ്ണോർ വാഴ്ത്തി ലക്ഷ്മിപ്രാപ്ത്യർത്ഥം ജഗദംബയെ അനുഗ്രഹാർത്ഥം രമയായി പിറന്നാളതിനാലവൾ ഹരിക്കു നൽകിയവളെ സുരന്മാർ സുഖിയായി ഹരി ഗൗരി ലക്ഷ്മി സമുൽപത്തി വിഷയം സർവകാമദം ദേവീ മഹാത്മ്യമിങ്ങോതി തന്നേ ഞാൻ നൃപസത്തമാ രഹസ്യമാമിതന്യന്മാരോടു ചൊല്ലരുതെപ്പോഴും ഗീതാരഹസ്യമിതു നീ ഗോപ്യമായി തന്നെ വയ്ക്കണം വിശുദ്ധവും ദിവ്യവുമാമതു സർവം ചുരുക്കി ഞാൻ നീ അർത്ഥിക്കുകയാൽ ചെന്നേൻ ഇനി എന്തിച്ഛ കേൾക്കുവാൻ അങ്ങനെ ദേവി ഹിമാലയം ചോദിച്ചതിനൊക്കെ ഉത്തരം പറഞ്ഞു ഇനി എന്താണ് കേൾക്കേണ്ടത് ചോദിക്കുകയാണ് ശ്രീ മഹാദേവിയേ നമ ശ്രീമദ്ദേവി ഭാഗവതം ഏഴാം സ്കന്ധം ബാഹ്യപൂജാവിധാനമെന്ന 40-ാം അധ്യായം സമാപ്തം ഏഴാം സ്കന്ധം സമാപ്തം സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവി നമഃ.